ഹായ് പ്രശാന്ത് സിമ്പിൾ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ബ്ലൂബെറി ബനാന സ്മൂത്തിയാണ് തയ്യാറാക്കുന്നത്. നമ്മുടെ ഈ ചൂട് കാലാവസ്ഥയിൽ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്മൂത്തിയാണ്. അതുപോലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്മൂത്തി കൂടിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ബ്ലൂബെറി ബനാന സ്മൂത്തി തയ്യാറാക്കുന്നത് നോക്കാം. ബ്ലൂബെറി ബനാന സ്മൂത്തി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ തൈര് എടുത്തിട്ടുണ്ട്, അതുപോലെ നല്ല തണുത്ത പാല്, പിന്നെ കുറച്ച് സീഡ്ലെസ് ഗ്രേപ്സ്, കറുത്ത ഗ്രേപ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ബ്ലൂബെറിയുടെ ക്രഷാണ്. അപ്പോൾ ബ്ലൂബെറി ക്രഷിന് പകരം നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ബ്ലൂബെറി എടുക്കാം. എനിക്ക് ഫ്രഷ് ആയിട്ടുള്ള ബ്ലൂബെറി കിട്ടാത്തതുകൊണ്ട് ഞാനിവിടെ ക്രഷ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് മാലാസ് ബ്രാൻഡിൻ്റെ ബ്ലൂബെറി ക്രഷാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് റോബസ്റ്റാ പഴമാണ്. ഈ റോബസ്റ്റാ പഴത്തിന് പകരം നമുക്ക് മഞ്ഞപ്പഴം വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് റോബസ്റ്റാ പഴമാണ്, ഒരു അഞ്ച് പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് സ്വീറ്റിന് വേണ്ടിയിട്ട് ഞാനിവിടെ മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ഹെൽത്തി വേർഷനാണ്, നമ്മളിപ്പോൾ ഡയറ്റിംഗ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ഈ മിൽക്ക് മെയ്ഡിന് പകരം നമുക്ക് ഹണി യൂസ് ചെയ്യാം. പിന്നെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ബ്ലാക്ക് ഗ്രേപ്സ് ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് ശരിക്കും ഓപ്ഷനലാണ്. നമ്മൾ സ്മൂത്തിയൊക്കെ കുടിക്കുന്ന സമയത്ത് പ്ലെയിനായിട്ട് കുടിക്കുന്നതിന് പകരം കുറച്ച് ഗ്രേപ്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് കടിച്ച് കുടിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ നമുക്ക് തികട്ടത്തും ഇല്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ബ്ലാക്ക് ഗ്രേപ്സ് ചെറുതായിട്ട് കട്ട് ചെയ്തിടുന്നത്. പിന്നെ നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന റോസാ പഴം ചെറുതായിട്ടൊന്ന് നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. ഒരു ജാർ, മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആദ്യം ഒരു ഗ്ലാസ്സിൽ ഒരാൾക്കുള്ള ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ഒരു റോബസ്റ്റാപ്പഴം അരിഞ്ഞത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് ബ്ലൂബെറി ക്രഷ് ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു 3 ടീസ്പൂണ് തൈര് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 5 സ്പൂണ് പാലും, നല്ല തണുത്ത പാലും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1.5 ടീസ്പൂണ് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മിൽക്ക് മെയ്ഡിന് പകരം നമുക്ക് ഹണി ഉപയോഗിക്കാം, അതുപോലെ പഞ്ചസാര വേണമെങ്കിലും ചേർക്കാം, അല്ലെങ്കിൽ പഴത്തിൻ്റെ മധുരമൊക്കെ മതി എന്നുള്ളവർക്ക് അത് വേണമെങ്കിലും മിൽക്ക് മെയ്ഡ് ഉപയോഗിച്ചാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിത് നന്നായിട്ട് മിക്സിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബ്ലൂബെറി ബനാന സ്മൂത്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഗ്ലാസ്സിലേക്ക് കുറച്ച് ഗ്രേപ്സ് ഇട്ട്, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ചെറിയ ഗ്രേപ്സ് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്മൂത്തി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സ്മൂത്തി ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ചും കൂടെ ഗ്രേപ്സ് ഇട്ട് കൊടുക്കാം. ശരിക്കും ഓപ്ഷനലാണ്. അപ്പോൾ നമുക്ക് ഗ്രേപ്സിന് പകരം വേണമെങ്കിൽ നട്ട്സോ അല്ലെങ്കിൽ നമുക്ക് ഡ്രൈ ഗ്രേപ്സോ വല്ല ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഫ്രഷ് ആയിട്ടുള്ള ഗ്രേപ്സാണ് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും ഉപയോഗിക്കാം. അങ്ങനെ നമ്മുടെ ബ്ലൂബെറി ബനാന സ്മൂത്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്മൂത്തിയാണ്. അതുപോലെ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പകരമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഹെവി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. താങ്ക് യു.